അപ്പോൾ ലക്കം വാട്ടർഫോൾസിലോട്ട് പോകുന്ന വഴിയിലാണ്. ഇവിടെ നിന്നൊരു 7 കിലോമീറ്റർ ഉണ്ട്. ഇരവികുളം നാഷണൽ പാർക്കിൽ നിന്ന് മൊത്തം ഒരു 12 കിലോമീറ്ററാണ് പറഞ്ഞത്. പകുതി വഴി ഞങ്ങൾ കഴിഞ്ഞു. ഇനി ഒരു 7 കിലോമീറ്റർ ഉണ്ട് കഴിഞ്ഞാൽ ആ വാട്ടർഫോൾസ് കാണാം. പോകുന്ന വഴിയിലൊരു ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. നല്ല റോഡാണ്. കുറച്ച് വളവ് തിരിവൊക്കെ ഉണ്ട്, പക്ഷെ പെട്ടെന്ന് ചെല്ലും. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഞങ്ങളൊരു ചായയും ബ്രെഡ് ഓംലെറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ അതേ ബ്രെഡ് ഓംലെറ്റ് വന്നിട്ടുണ്ട്. ഞങ്ങൾ കഴിക്കട്ടെ. ചായയുണ്ട്. ഇത് കുടിച്ചിട്ട് വേണം ഒരു എനർജി ഇട്ടിട്ട് വേണം മുന്നോട്ട് പോകാൻ വേണ്ടി. അപ്പോൾ ഇത് കഴിക്കട്ടെ കേട്ടോ. നല്ല തണുത്ത വെള്ളമായിട്ട് നല്ല തണുപ്പ്. വാട്ടർഫോൾസ് എത്തി. അത് ഈ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഏട്ടൻ ബാഗുമായിട്ട് വരുന്നുണ്ട്. ഇവിടെ 2-3 കടകളൊക്കെ ഉണ്ട്. വെള്ളം കുറവാണ്, പക്ഷെ ഉള്ളിലോട്ട് കയറാനുള്ള സൗകര്യം ഉണ്ട്. ഇതിലാണ് എഴുതിയിരിക്കുന്നത്. ഇതാണ് താഴെ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്. കണ്ടോ, ഈ വഴിക്ക് ഞങ്ങൾ വന്നത്. ഒരു 100 മീറ്റേഴ്സ് മുകളിലോട്ട് പോകാനുണ്ട്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഒരു ആരോ ഒക്കെ കൊടുത്തിട്ട്. എന്തായാലും മുകളിലോട്ട് കയറി നോക്കട്ടെ. എൻട്രൻസ് ഫീസ് ഉണ്ട്. ഒരാൾക്ക് 20 രൂപയാണ് എൻട്രൻസ് ഫീസ്. ബാഗ് അവിടെ വെക്കാനുള്ള സൗകര്യമുണ്ട്. ഇതാട്ടോ ഓഫീസോ. അപ്പോൾ ഇതാണ് നമ്മൾ വാട്ടർഫോൾസിൻ്റെ അടുത്തെത്തി. കാരൊക്കെ കെട്ടിയിട്ടുണ്ട്. ഒരു ഫാമിലി ഉണ്ട്, 2 ഫാമിലി ഉണ്ട്. ഇവിടെ കുളിക്കാനൊക്കെയുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. അവർ കുളിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ഫസ്റ്റ് ഇരവികുളത്ത് നിന്ന് നയമേട് വാട്ടർഫോൾസ് പോകാൻ വേണ്ടി ഇരുന്നത്. പക്ഷെ അവിടുത്തെ ഫോറസ്റ്റ് ഓഫീസർ പറഞ്ഞു അതിപ്പോൾ ക്ലോസ്ഡ് ആണ്, അവിടെ എൻട്രി ഇല്ല എന്ന് പറഞ്ഞു.
പിന്നെ വേറെ അടുത്ത് തന്നെ അതേ ഡിസ്റ്റൻസിൽ തന്നെ വേറെ വാട്ടർഫോൾസ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇവിടെ വന്നത്. നല്ല രസമുണ്ട് കേട്ടോ. പക്ഷെ വെള്ളം കുറച്ച് കുറവാണ്, പക്ഷെ നല്ല ഭംഗി. ഇപ്പം കുളിക്കാനൊക്കെ പറ്റിയ അവസരം കേട്ടോ. സമയം 2 മണിയായി. ലക്കം വാട്ടർഫോൾസ് കണ്ടു കഴിഞ്ഞിട്ട് മൂന്നാർ ടൗണിൽ വന്നു. അതിൻ്റെ അടുത്ത് മലബാർ ചില്ലീസ് എന്ന് പറഞ്ഞ മലയാളത്തിൻ്റെ ഒരു ഹോട്ടലുണ്ട്. അവിടെ നല്ല ഫുഡ് കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്ന മാങ്കുളത്താണ്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് കാണാം.